രണ്ട് വൈറ്റ് എ ഫോർ പേപ്പേഴ്സും കളർ എ ഫോർ പേപ്പേഴ്സും ഒരു പെൻസിലും സെവിയോക്കോളും സ്കെയിലും കത്രികയും പിന്നെ എന്തെങ്കിലും ബോട്ടിൽസിൻ്റെ അടപ്പും കൂടി വേണം. ഇനി നമുക്കുണ്ടാക്കാം. ആദ്യം നമുക്ക് റോസ് ഫ്ലവർ ഉണ്ടാക്കാം. അതിനൊരു വൈറ്റ് എ ഫോർ പേപ്പർ എടുത്ത് ഇതുപോലെ മടക്കണം. എന്നിട്ട് ഈ ബാക്കിയുള്ള ഭാഗം കത്ര ഉപയോഗിച്ച് നമുക്ക് മുറിച്ച് കളയാം. ഇനി ഇതിനെ ഈ വശത്തേക്ക് മടക്കണം. ഇനി നമുക്കിത് ഇങ്ങോട്ട് മടക്കാം. എന്നിട്ട് ഇവിടേക്ക് ഇത് മടക്ക ഭാഗം മടക്കണം. ഇവിടേക്ക് ഈ ഭാഗവും എന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് മടക്കണം. ഇത് ഇങ്ങോട്ട് പിന്നീട് ഈ ഭാഗം പുറകെ വശത്തേക്ക് മടക്കണം. എന്നിട്ടൊരു സ്കെയിലും പെൻസിലും ഉപയോഗിച്ച് ഇവിടുന്ന് 4 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. ഈ വശത്ത് നിന്ന് 6 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് എന്തെങ്കിലും ബോട്ടിൽസിൻ്റെ അടപ്പ് ഉപയോഗിച്ച് ഇതുപോലെ വരയ്ക്കണം. 2 പോയിൻ്റ് എന്നിട്ടൊരു കത്രിക ഉപയോഗിച്ച് ഇത് മുറിച്ചെടുക്കാം. ഇങ്ങനെയുണ്ടാകും. ഇനി നമുക്കൊരു കളർ എ ഫോർ പേപ്പർ എടുത്ത് ഈ അളവിൽ മുറിച്ചെടുക്കണം. ഇതുപോലെ ഇനി നമുക്കൊരു പെൻസിൽ ഉപയോഗിച്ച് ഇതിങ്ങനെ വളയ്ക്കാം. ഇനി നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് 2 സെൻറ്റിമീറ്റർ നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇനി നമുക്കിത് മാറ്റി വെക്കാം.
ഇനി മറ്റൊരു വൈറ്റ് എ ഫോർ പേപ്പർ എടുത്ത് ഇതുപോലെ മടക്കണം. ഈ ഭാഗം മുറിച്ച് കളയണം. ഇത് ഇങ്ങോട്ട് മടക്കണം. ഇനി ഈ ഭാഗം ഇങ്ങോട്ട് വെക്കുക. ഈ വശം പുറകിലേക്കും ഇനി നമുക്കൊരു സ്കെയിലും പെൻസിലും ഉപയോഗിച്ച് ഇവിടെ 4 സെൻറ്റിമീറ്ററും ഇവിടെ 5 സെൻറ്റിമീറ്ററും അടയാളപ്പെടുത്താം. ഈ ഒരു ബോട്ടിൻ്റെ അടപ്പ് ഉപയോഗിച്ച് ഇത് ജോയിൻ ചെയ്യാം. നമുക്കൊരു കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാകും. ഇനി നമുക്കൊരു കളർ എ4 പേപ്പർ ഇതുപോലെ മുറിച്ചെടുക്കണം. 3 എണ്ണം വേണം. ഇതും 2 സെൻറ്റിമീറ്റർ മുറിച്ചെടുക്കണം. ഇതിൽ 2 എണ്ണം നമുക്ക് പെൻസിൽ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യാം. ഒന്നും അങ്ങനെ ചെയ്യണ്ട. നമുക്കിത് നമുക്കിതെല്ലാം ഒട്ടിക്കാം. ആദ്യം നമുക്ക് ഇതിങ്ങനെ ഒട്ടിക്കണം. ഇത് നോക്കി ഇതിങ്ങനെ ഒട്ടിക്കണം. ഇനി ഇത്
Neither. ഇനി നമുക്ക് അടുത്തടുത്ത് ഇതെവിടെ ഒട്ടിക്കാം. ഇതെവിടെ ഒട്ടിക്കണം? ഇവിടെ ഒന്ന് ചെറുതായി അങ്ങനെ ചെയ്യാം. ഇനി വന്നിട്ട് ഇത് ഇത്